പൊന്നുമ്മയുടെ ജീവിതം. രചന ആൻഡ് അവതരണം സുഹൈൽ പാർക്കാവ്. സിൻസിയർ ദഅവ സ്റ്റുഡന്റ്. ഉമ്മാന്റെ കൂടെയുള്ള നോമ്പുകാലം. പതിവിൽ വിപരീതമായി അത്താഴത്തിന് എഴുന്നേൽക്കാൻ കുറച്ച് സമയം വൈകിയപ്പോഴേക്കും ഞാൻ എൻ്റെ ഉമ്മയോട് ദേഷ്യപ്പെട്ടു. നിങ്ങൾക്കൊന്ന് നേരത്തെ വിളിച്ചൂടായിരുന്നു. ഉമ്മ എന്നും കേൾക്കാത്ത ഭാവത്തിൽ അടുക്കളയിൽ തന്നെ ചുറ്റിത്തിരിഞ്ഞു. ഞാൻ മുഖം കനപ്പിച്ച് ടേബിളിൽ നോക്കിയപ്പോൾ ഭക്ഷണമെല്ലാം ആവി പറക്കുന്നു. നല്ല ചൂട്, അതിനേക്കാൾ നല്ല സ്മെല്ലും. എന്തുകൊണ്ട് വിളിക്കാൻ വൈകിയെന്ന് ഉമ്മ പറയാതെ തന്നെ ആ ഭക്ഷണങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നിരുന്നു. ഇതൊക്കെ ഉണ്ടാക്കാൻ ഉമ്മ എത്ര നേരത്തെ എഴുന്നേറ്റ് കാണും? അതോ ഉമ്മ ഉറങ്ങിയില്ലേ? ഫോണിന്റെ അലാറ വിളി 10 മിനിറ്റ് മുമ്പേ വിളിച്ചിട്ടുള്ളൂ. പലതും ചിന്തിച്ച് കണ്ണു നിറഞ്ഞുപോയി. വേണ്ടായിരുന്നു. ഉമ്മക്ക് വിഷമമായോ? ഞാൻ എൻ്റെ ഉമ്മയുടെ മുഖത്തേക്ക് ഇടക്കണ്ണിട്ട് നോക്കി. ഇല്ല, ഉമ്മ പുഞ്ചിരിക്കുകയാണ്. ആ നറു പുഞ്ചിരിയിൽ ഞാൻ തന്നെ എന്നേക്കുമായി അലിഞ്ഞില്ലാതാവുകയായിരുന്നു. ശാസനയും സ്നേഹവും നിറഞ്ഞ ഉമ്മാന്റെ പെട്ടെന്നുള്ള വാക്കുകൾ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. നന്നായി കഴിക്കുമോനെ, അല്ലെങ്കിൽ വിശക്കും. വൈകുന്നേരം വരെ ഇരിക്കേണ്ടതല്ലേ? എനിക്ക് വയറ് നിറഞ്ഞിട്ട് പോലും ഉമ്മ എന്നെ വിട്ടില്ല. എന്നാ ഒരു ഗ്ലാസ് വെള്ളം കൂടി കുടിക്കി. നീ ഇരിക്കുന്നില്ലേ? ഉപ്പാന്റെ പതിവ് ചോദ്യം. ബാങ്ക് കൊടുക്കാൻ ഇനിയും ടൈമുണ്ടല്ലോ. ഞാൻ ഇരുന്നോളാം. എന്റെ മുഖത്ത് ക്ഷീണം വരാതിരിക്കാൻ എന്നെ ഊട്ടുമ്പോഴും സ്വന്തം വയറു നിറക്കാൻ മറക്കുന്നു പൊന്നുമ്മ. ആരോടും പരാതിയില്ല, പരിഭവമില്ല, എപ്പോഴും പുഞ്ചിരി മാത്രം. നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഉണ്ടാക്കണം. ഉമ്മാക്ക് മയങ്ങാൻ ഒന്നിരിക്കാൻ പോലും സമയം കിട്ടിയില്ല. എന്നിട്ടും യാതൊരു ക്ഷീണവുമില്ലാതെ ഓടി നടക്കുന്നതിനിടയിൽ ഉമ്മ ഒന്ന് എന്നെ നോക്കി ഒന്ന് സമാധാന വാക്ക് പറയാൻ പോലും മറന്നിരുന്നില്ല. എന്റെ മുൻ വല്ലാതെ ക്ഷീണിച്ചുവല്ലേ? സാരല്ല, ഇനി 1 മണിക്കൂറും കൂടി ഉള്ളൂ, ക്ഷമിക്ക്. പള്ളിയിൽ നിന്നും മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതും കാരക്ക വായിലിട്ടതും പെട്ടെന്നായിരുന്നു. എന്റെ തീറ്റ കണ്ട് ഉമ്മ ചിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ഇന്ന് എന്ത് ജ്യൂസാണുമ്മ? 2 തരം ജ്യൂസിലേക്ക് കൊതിയോടെ നോക്കുമ്പോഴും ഉമ്മ പറയും, എനിക്ക് ജ്യൂസ് ഇഷ്ടമല്ലെന്ന്. എനിക്കുള്ളത് കൂടി മോൻ കുടിച്ചോ. പക്ഷേ ബാക്കി വരുന്ന ജ്യൂസ് രാത്രി വൈകിയാൽ ഉമ്മ തന്നെ കുടിക്കുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഉമ്മാക്ക് ജ്യൂസ് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. കറിയിൽ അല്പം ഉപ്പ് കൂടിയതിന്റെ പേരിൽ ഉമ്മാന്റെ നേരെ ഉപ്പയുടെ പെട്ടെന്നുള്ള അറ്റാക്ക്. ഇതൊക്കെ പാകത്തിന് ഇട്ടൂടായിരുന്നു. ഉപ്പിന്റെ അളവ് കൂടിയോ എന്ന് നോമ്പ് തുറക്കാതെ ഉമ്മക്ക് എങ്ങനെ അറിയാൻ എന്ന് ഒരു നിമിഷം ഉപ്പ ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ടും ചീത്ത പറഞ്ഞതിലേറെ കറിയിൽ ഉപ്പ് കൂടിപ്പോയ സങ്കടത്തിന്റെ പേരിൽ സങ്കടം ഉമ്മന്റെ മുഖത്ത്. ഞാൻ ഓടിപ്പോയി ഉമ്മാന്റെ മുഖത്ത് ഒരു ചുടുചുംബനം നൽകി. എന്റെ പുഞ്ചിരി കണ്ടപ്പോ ഉമ്മാന്റെ കണ്ണുകൾക്ക് എന്തൊരു തിളക്കം! എന്റെ സന്തോഷത്തിലൂടെ അതിന്റെ എല്ലാം രുചി ഉമ്മ കണ്ടറിയുകയായിരുന്നു. എന്താണ് ഞാൻ എൻ്റെ ഉമ്മാക്ക് പകരം വെക്കുക? ഞാൻ എൻ്റെ ജീവൻ ഊതിയതാണ് എൻ്റെ പൊന്നുമ്മ. ഉമ്മാന്റെ കൈകളിലും കണ്ണിലും ഞാനത് തൊട്ടറിഞ്ഞു. ഉമ്മാക്ക് ഒരു അസുഖം വന്നാൽ ഞാൻ അറിയില്ല, ഉമ്മ പറയത്തുമില്ല. എന്നിട്ടും എനിക്കൊരു പനി വന്നാൽ എന്നേക്കാളും വേദന ഉമ്മാക്ക്. ഞാൻ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്നേക്കാൾ വിശപ്പ് ഉമ്മക്ക്. ഞാനൊന്ന് കരഞ്ഞാൽ കണ്ണുനീർ ഉമ്മന്റെ കണ്ണുനീർ. പൊന്നുമ്മയുടെ ജീവൻ പകുതി എനിക്ക് തന്നതുപോലെയാ. ഉമ്മക്ക് പകരം ഉമ്മ മാത്രമാ. എന്തൊക്കെ ഈ ദുനിയാവ് ഉമ്മക്ക് കൊടുത്താലും, എന്തൊക്കെ ഖിദ്മത്ത് ഉമ്മക്ക് ചെയ്തു കൊടുത്താലും, ചെറുപ്പത്തിൽ തന്ന ആ മുലപ്പാലിന് നമുക്ക് വേണ്ടി ഒഴിച്ച ഉറക്കിന് പകരമാവുമോ? ഇല്ല, ഒരിക്കലുമില്ല. എന്നിട്ടാ ഫോൺ ചെയ്യുമ്പോ 2 മിനിറ്റ് ഉമ്മനോട് സംസാരിക്കാൻ പിശുക്ക്. ചോദിച്ചാൽ പറയും ഉമ്മക്ക് ശരിക്ക് കേൾക്കില്ല. ഉമ്മ സംസാരിക്കാൻ തുടങ്ങിയാൽ തീരില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ ഉമ്മാക്ക് തിരിയാത്തൊരു കാലമുണ്ടായിരുന്നു. അന്ന് ഉമ്മ തിരിയുന്ന പോലെ അഭിനയിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ദിവസവും വ്യത്യസ്തങ്ങളായ വിഭവങ്ങൾ ഉണ്ടാക്കിയതിന്റെ പേരിൽ ഒരു മുത്തമെങ്കിലും നാം നൽകിയിട്ടുണ്ടോ? ഉമ്മ ഇല്ലാത്തവർക്ക് ഉമ്മയുടെ വിലയറിയൂ.